കഴിഞ്ഞ ദിവസം അഗ്നിപഥത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ വലിയ കലാപങ്ങളായി മാറുകയും ട്രെയിനുകൾ ഉൾപ്പെടെ പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്തു. ഈ കലാപകാരികൾ തീയിട്ട ട്രെയിനിനുള്ള ഉള്ളിൽ ഉണ്ടായിരുന്ന ഒരു യാത്രക്കാരൻ വെന്തു മരിക്കുന്നിടം വരെ കാര്യങ്ങളെത്തി. ഹൈദരാബാദിൽ ഈ പ്രതിഷേധത്തിന് ഇറങ്ങിപ്പുറപ്പെട്ട ഒരു യുവാവ് പോലീസിൻ്റെ വെടിയേറ്റ് മരിച്ചു. അങ്ങനെ വലിയ നാശനഷ്ടങ്ങൾ വരുത്തി മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നലെ അതിതീവ്രമായ ഒരു പ്രസ്താവനയുമായി കോൺഗ്രസ് നേതാവ് MLA രംഗത്തെത്തിയും ജാർഖണ്ഡിലാണ്. അതായത് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന തരത്തിലേക്കാണ് ആ നേതാവും പ്രസ്താവന പുറത്തു. അദ്ദേഹം MLA കൂടാണ് ജാർഖണ്ഡിൻ്റെ. MLA നേതാവുമായ ഇർഫാൻ അൻസാരി. ഈ ഇർഫാൻ അൻസാരി പറഞ്ഞത് അഗ്നിപഥ് എന്ന പദ്ധതി കേന്ദ്രം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഈ രാജ്യത്ത് ഒരു ചോരപ്പുഴ ഒഴുകും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തുടനീളം വലിയ കലാപങ്ങളുണ്ടാകുമെന്നും യുവാക്കൾ തെരുവിലിറങ്ങുമെന്നും അവർ ചോരപ്പുഴ സൃഷ്ടിക്കുമെന്നുമാണ് ഇർഫാൻ അൻസാരി പറയുന്നത്. പക്ഷേ കോൺഗ്രസിൻ്റെ പൊതുവായ അഭിപ്രായമാണോ എന്ന് അറിയില്ല. പക്ഷേ ഏതായാലും കോൺഗ്രസിൻ്റെ നേതാക്കൾ UPയിൽ അടക്കം ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന നേതാക്കൾ ഇത്തരത്തിലുള്ള ഭീഷണികൾ മുഴക്കുക പതിവാണ്. അത്തരത്തിലൊരു ഭീഷണിയാണോ ഇതൊന്നും അറിയില്ല. ഏതായാലും മറ്റൊരു കാര്യമുള്ളത് മനീഷ് തിവാരി കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവാണ്. മനീഷ് തിവാരി തുടക്കത്തിൽ തന്നെ ഈ അഗ്നിപഥ് പദ്ധതിയെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയ കോൺഗ്രസ് നേതാവാണ്. അത് കോൺഗ്രസിനുള്ളിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്. ഏതായാലും കോൺഗ്രസിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികളുടെ മുമ്പിൽ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളുടെ മുമ്പിൽ ഇപ്പോൾ മോദി സർക്കാരിനെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന യാതൊരുവിധ ആരോപണങ്ങളോ ഇല്ല. അഴിമതി ആരോപണമാണ് സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടി പ്രധാന ആയുധമാക്കുന്നത്. അങ്ങനത്തെ ഒരു ആരോപണങ്ങളോ മറ്റൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായി രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക, രാജ്യത്ത് കലാപമുണ്ടാക്കുക, അന്താരാഷ്ട്ര സമൂഹത്തിൽ രാജ്യത്തിൻ്റെ പേര് മോശമാക്കുക, അല്ലെങ്കിൽ ഈ സർക്കാർ കലാപകാരികളുടെ സർക്കാരാണെന്നും ഈ സർക്കാർ ഭരിച്ച കലാപം ഉണ്ടാക്കും അല്ലെങ്കിൽ ഉണ്ടാകും എന്നൊരു ധാരണയിലേക്ക് എത്തിക്കുക. ഒപ്പം തന്നെ ഈ BJPക്കൊപ്പം അല്ലെങ്കിൽ മോദിക്കൊപ്പം നിൽക്കുന്ന ഒരു വലിയ ജനവിഭാഗത്തെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക, ഇതാണ് ഇതിൻ്റെ ഒരു ആത്യന്തികമായ ലക്ഷ്യമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഏതായാലും കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇത്തരത്തിൽ ഭീഷണികളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കാരണം ഈ രാജ്യത്തെ ഒരു ബഹുഭൂരിപക്ഷം പേർ ഇത്തരം വിഷയങ്ങളിൽ നിശബ്ദത പാലിക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം അവർ ഈ ചെയ്യുന്ന കലാപകാരികൾ ചെയ്യുന്നതിനെ പിന്തുണയ്ക്കുന്നു എന്നല്ല, ആ നിശബ്ദത എന്ന് ഉള്ളത് ഒരു കൊടുങ്കാറ്റായി മാറും. അതൊരു പക്ഷേ തെരഞ്ഞെടുപ്പിലായിരിക്കാം അല്ലെങ്കിൽ അതിന് മുൻപായിരിക്കാം. ഏതായാലും അത്തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീളുന്നത്. ഏതായാലും ഇർഫാൻ അൻസാരി ചോരപ്പുഴ ഒഴുക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു ന്യൂസ് ഡെസ്ക് ന്യൂസിൻ്റെ മലയാളം.